फ्रेंड्स वेलकम बैक टू सरगास वर्ल्ड अब इन वीडियो न्लानर रूप जनवरी मसते प्लान स्टार्टिंग कुछ क्यों षेर अब नमुक वैगा वीडियो वीडियो इष्टे लाइक षेर चल सब्सक्रैब कमेंट നിങ്ങളുടെ ബെസ്റ്റ് ഇയർ ആക്കാനുള്ള 10 വഴികളായിട്ടുള്ള വീഡിയോ നമ്മൾ മലയാളത്തിൽ ഇംഗ്ലീഷിലായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യേണ്ടത് ബ്ലെസ്സസ് ഓഫ് 2021 എന്ന് പറഞ്ഞിട്ട് എഴുതുക അതായത് 2021 ൽ ഉണ്ടായിട്ടുള്ള നേട്ടങ്ങൾ അച്ചീവ്മെന്റ്സ് ഹാപ്പിനെസ് എല്ലാം നമുക്ക് ഇതിൽ എഴുതി വെക്കാം എത്ര വേണം എഴുതാം ഒരുപാട് ഉണ്ടെങ്കിൽ ഒരുപാട് എഴുതാം എത്ര എഴുതാം അതിനുശേഷം ഗോൾസ് ഓഫ് 2022 എന്ന് പറഞ്ഞിട്ട് 2022 ഹോൾ ഫുൾ ആയിട്ടുള്ള ഗോൾസും നമ്മൾ ഷഫിൾ ചെയ്യാതെ ഇതിൽ എഴുതി വെക്കുക ഷഫിൾ ചെയ്തിട്ട് നമുക്ക് എഴുതാൻ പിന്നീട് ഒരു സ്പേസ് ഉണ്ട് സോ ഇതുപോലെ നമ്മളെ ഗോൾസ് മുഴുവനായിട്ട് ഒരു പേജ് മുഴുവൻ എഴുതി വെക്കുക അത് കഴിഞ്ഞ നെക്സ്റ്റ് പേജിൽ ഞാൻ ചെയ്തിട്ടുള്ളത് ബൈ ബൈ 2021 വെൽക്കം 2022 എന്ന് എഴുതിയിട്ടുണ്ട് 2022 വെൽക്കം എന്ന് എഴുതിയിട്ട് അങ്ങനെ എഴുതിയിട്ടുണ്ട് പിന്നെ ഇതധികം പിക്ചേഴ്സ് ഇല്ലാതെ ഡെക്കറേഷൻസ് ഞങ്ങൾ സിമ്പിൾ ആയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത് അപ്പൊ ഇതുപോലെ ചെയ്തിട്ടുണ്ട് നെക്സ്റ്റ് ആയിട്ട് നെക്സ്റ്റ് പേജ് നമുക്ക് എന്താ നോക്കാം നെക്സ്റ്റ് പേജ് എന്ന് പറയുന്നത് ഇതാണ് ഇവിടെ എഴുതിയിട്ടുള്ളത് ദിസ് ബുക്ക് ബിലോങ്സ് ടു സർഗാ എന്ന് എഴുതി അതുപോലെ ഹലോ 2022 എന്ന് എഴുതി പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ട് കോട്സ് എഴുതാം എഴുതിയിട്ടുള്ളത് വെൽക്കം ഐ എം റെഡി ടു അച്ചീവ് മൈ ഡ്രീംസ് അതുപോലെ ലൈഫ് ഇസ് വെരി ഷോർട്ട് എൻജോയ്മെന്റ് എന്ന് എഴുതിയിട്ടുണ്ട് അടുത്തത് എന്താണെന്ന് നോക്കാം മൈ 2022 ഗോൾസ് ഓഫ് ദ ഇയർ അതായത് 2022 ഗോൾസ് ഷഫിൾ ചെയ്തിട്ട് പേഴ്സണൽ ഗോൾസും പ്രൊഫഷണൽ ഗോൾസും ആയിട്ട് എഴുതുക അതായത് പേഴ്സണൽ നമ്മുടെ ബോഡി ആയിട്ട് അതായത് നമുക്ക് സ്ലിം ആവണം അല്ലെങ്കിൽ ഹെൽത്തി ആവണം അല്ലെങ്കിൽ ഹാപ്പി ആവണം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എഴുതാം അതുപോലെ പ്രൊഫഷണൽ ഗോൾസ് നമുക്ക് ജോബ് ആണെങ്കിൽ അത് റിലേറ്റഡ് എഴുതാം അതല്ലെങ്കിൽ സ്റ്റഡി ചെയ്യുന്ന ആൾക്കാർ നമുക്ക് എഴുതാം ഇങ്ങനെ ഫുൾ മാർക്സ് നമുക്ക് വാങ്ങണം അതുപോലെ ക്ലാസ്സിൽ ഫേസ്റ്റ് ആവണം നന്നായി പഠിക്കണം അങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതാം അത് കഴിഞ്ഞാൽ മന്ത്ലി ഗോൾസും ചലഞ്ചസും ഈ ഗോൾസ് എന്ന് പറയുന്നത് നമ്മളെ ലക്ഷ്യങ്ങളാണ് ചലഞ്ചസ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞുതരാം ഇപ്പം നമ്മൾ 21 days ചലഞ്ച് 5 days ചലഞ്ച് 10 days ചലഞ്ച് അങ്ങനെയുണ്ട് അതിപ്പോ സ്റ്റഡി ചലഞ്ചസ് ഉണ്ട് വർക്കിംഗ് ചലഞ്ചസ് ഉണ്ട് എക്സാം ചലഞ്ചസ് ഉണ്ട് അതുപോലെ അങ്ങനെ പല രീതിക്കും ഉണ്ട് അല്ലെ അല്ലെങ്കിൽ മോർണിംഗ് വേക്കപ്പ് ശീലാക്കാണ്ട് എക്സസൈസിങ്ങിന് വേണ്ടിയിട്ടുണ്ട് അങ്ങനെ പലതിനും പലവരും ചെയ്യാറുണ്ട് അപ്പം നിങ്ങൾക്ക് സ്റ്റഡി ആണെങ്കിൽ അത് ചെയ്യാം എന്ത് ചെയ്യാം കേട്ടോ അപ്പൊ ഇതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ജാനുവരി ഫെബ്രുവരി അങ്ങനെ 3 spaces വിട്ടിട്ടുണ്ട് അപ്പൊ അതിൽ ഞാൻ ജാനുവരിയിൽ ആദ്യം ഗോൾസ് എഴുതുക അതുപോലെ പ്രധാനമായിട്ടുള്ള ഒരു top 3 goals എഴുതുക പിന്നെ എന്താണ് അടുത്തതായിട്ട് ഈ ഒരു ഭാഗത്ത് ഒരു പേജ് ഞാൻ കൊടുത്തിട്ടുള്ളത് ബുക്സ് ടു റീഡിംഗ് 2022 2022 നമുക്ക് വായിക്കണം എന്ന് തീർച്ചയായിട്ടും ഉറപ്പെടുക്കുന്ന ഒരു 10 or 12 പുസ്തകത്തിന്റെ പേര് എഴുതുക കൂടുതലുണ്ടെങ്കിൽ നമുക്കത് പിന്നീട് എഴുതാം ആദ്യം എന്തായിട്ട് വായിക്കേണ്ട ഇത്രയും പുസ്തകത്തിന്റെ പേര് ഇവിടെ എഴുതി നോക്കാം അപ്പൊ അതോടെയാണ് നമ്മുടെ 2022 കാര്യങ്ങൾ നിർത്തുകയാണ് ഇനി നമുക്ക് ജാനുവരി മാസത്തെ പ്ലാനുകൾ നോക്കാം ആദ്യം എഴുതിയിട്ടുള്ളത് ദിസ് ബുക്ക് ബിലോങ്സ് ടു സർഗ ഹലോ 2022 എന്ന് എഴുതി കാരണം ഇത് സ്റ്റാർട്ടിങ്ങിൽ എഴുതിയിട്ട് പുതിയ പുസ്തകമാണ് ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ ഒരു ന്യൂ ബുക്ക് എടുത്തിട്ട് അതിലാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത് അതുകൊണ്ടാണ് ശേഷം നമ്മള് ഇതുപോലെ ചെയ്തു അതായത് ജാനുവരി 2022 എന്ന് എഴുതിയിട്ട് ഒരു കോട്ട് എഴുതി യു ആർ സ്ട്രോങ്ങർ ദാൻ യു തിങ്ക് സ്റ്റോപ്പ് ഡൗട്ടിങ് യുവർ സെൽഫ് എന്ന് എഴുതി അതുപോലെ കുറച്ച് മോട്ടിവേഷൻ ഒക്കെ തരുന്ന പോലത്തെ കുറച്ച് വേർഡ്സ് ഹാർഡ് വർക്ക് സെൽഫ് സ്മൈൽ ഹാപ്പി എൻജോയ് കൈൻഡ് എന്നൊക്കെ ഒന്ന് വെറുതെ കുറച്ച് ക്ലൗഡ്സ് വരച്ചിട്ട് എഴുതി വെച്ചിട്ടുണ്ട് പിന്നെ ഇപ്പോഴത്തെ ഒരു ഹാർട്ടിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു കോട്ട് എഴുതാം ഇഫ് യു വോണ്ട് ടു ഷൈൻ ലൈക്ക് എ സൺ ഫസ്റ്റ് ബേൺ ലൈക്ക് എ സൺ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് നമുക്ക് നെക്സ്റ്റ് പേജ് നോക്കാം നെക്സ്റ്റ് നമ്മുടെ കാലണ്ടർ ആണ് ഓക്കെ പ്രത്യേകിച്ച് ഒന്നും കാണിക്കാനുണ്ട് എല്ലാവർക്കും അറിയാലോ കാലണ്ടർ നെക്സ്റ്റ് കോട്സ് ഓഫ് ദ മന്ത് നമുക്ക് ആ മാസം ഇഷ്ടമുള്ള എത്ര top 5 quotes എങ്കിലും എഴുതണം 5 quotes എങ്കിലും മാക്സിമം ഈ ഒരു പേജിൽ നമ്മൾ എഴുതാം അടുത്തത് ഗോൾസ് ഓഫ് ദ മന്ത് ആ മാസത്തെ നമുക്ക് എന്തായിട്ട് അച്ചീവ് ചെയ്യേണ്ട കുറച്ച് ഗോൾസ് അതിന്റെ താഴെയായിട്ട് ബ്രെയിൻ ഡംപ്റ്റിംഗ് അല്ലെങ്കിൽ റിമൈൻഡർ
നമുക്ക് ഓർത്ത് വെക്കേണ്ട പരീക്ഷാ ഡേറ്റ്സ്, ഹോംവർക്ക്സ്, അസൈൻസ്, അങ്ങനെ സബ്മിറ്റ് ചെയ്യേണ്ട ഡേറ്റോ അല്ലെങ്കിൽ വല്ല പ്രധാനപ്പെട്ട ഈവെന്റ്സ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ നമുക്ക് എഴുതി വെക്കാവുന്നതാണ്. ഓക്കെ, അടുത്ത ഈ മൂന്ന് ചാക്കറിൽ 31 സർക്കിൾസ് വരച്ചിട്ടുണ്ട്. അതിലെ താഴെ ബെസ്റ്റ്, ഗുഡ്, ഓക്കെ, സാഡിനുള്ള കളർ കോഡ്സ് കൊടുത്തു. അത് നമ്മൾ ഡെയിലി കളർ ചെയ്യാം. അപ്പൊ നമ്മുടെ മന്ത് ലാസ്റ്റ് നോക്കിയാൽ നല്ല ഭംഗിയുണ്ടാവും. അടുത്തതായിട്ട് നമ്മൾ ഹാബിറ്റ് ചാക്കറാണ് നോക്കുന്നത്. ഈ ഹാബിറ്റ് ചാക്കറിൽ രണ്ട് ഹാബിറ്റ്സ് ഞാൻ കൊടുത്തത്, ഡു എക്സസൈസ് ഡെയിലി, അതുപോലെ സ്റ്റഡി ഡെയിലി എന്നുള്ള ഈ രണ്ട് കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ ബബിൾസ് വരച്ച് വെക്കുകയാണ് ചെയ്തത്. അടുത്തത് ബുക്സ് റീഡർ, മാസം വായിച്ചിട്ടുള്ള ബുക്സ് ആണ് എഴുതുന്നത്. അതുപോലെ ആ മാസം ഇനി വായിക്കേണ്ട ബുക്സ് ടു റീഡ്, ആ മാസം വായിക്കേണ്ട ബുക്സ് ഉള്ളത് ഇവിടെ എഴുതും. സ്റ്റഡിയിലെ പേജിൽ എക്സാം ഡേറ്റ്സ് എഴുതാം, പ്ലാൻസ് ഉണ്ടെങ്കിൽ അത് എഴുതാം, പുതിയ ചാലഞ്ച് ഉണ്ടെങ്കിൽ അത് എഴുതാം, അതല്ലെങ്കിൽ എന്തെങ്കിലും ടാസ്ക്, അസൈൻമെന്റ്സ്, ഹോംവർക്ക്സ്, എക്സാം ഡേറ്റ്സ്, എക്സാം റിലേറ്റഡ് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ സ്റ്റഡി റിലേറ്റഡ് ആയിട്ട് എല്ലാം ഈ ഒരു ഭാഗത്താണ് എഴുതുന്നത്. അടുത്തത് ബെസ്റ്റ് റൂട്ടീൻ ഓഫ് ദ മന്ത്. ആ മാസം നമുക്ക് ഏറ്റവും ഇഷ്ടമായി, നമ്മൾ റൂട്ടീൻ സെറ്റ് ചെയ്യുമല്ലോ. അങ്ങനെ ചിലവരുടെ ഒരേ റൂട്ടീൻ കുറെ നാൾ ഫോളോ ചെയ്യും, ഡെയിലി അവർക്ക് വേണ്ടിയിട്ട് വ്യത്യസ്ത റൂട്ടീൻസ് ആയിരിക്കും ഡെയിലി ട്രൈ ചെയ്യുക. അപ്പൊ അങ്ങനെയുള്ളവരാണെങ്കിൽ അതിൽ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു റൂട്ടീൻ എന്ത് എഴുതി വെച്ചാൽ പിന്നീട് നിനക്ക് അത് ട്രൈ ചെയ്യാൻ പറ്റും. അപ്പൊ അതാണ് ഇവിടെ നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ പേജ് എന്നുള്ളത് ഫീഡ്ബാക്ക് ആണ്. അപ്പം ആദ്യം 5 stars വരച്ചു, തീം എന്താണോ ആ തീമിന്റെ ഒരു ഡിസൈൻ വരയ്ക്കും. അപ്പൊ ഇവിടെ നിങ്ങൾ എത്രയാണ് ആ ഒരു മാസം റേറ്റിംഗ് സെൽഫി നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾക്ക് കൊടുക്കുന്നത് അത് അവിടെ കളർ ചെയ്യും. ശേഷം ഈ ബോക്സിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് എഴുതാം. ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആ മാസം എന്തൊക്കെ ഹാപ്പിനെസ് ഉണ്ടാക്കി, അതുപോലെ എന്തൊക്കെ സാഡ്നെസ്, എന്തെല്ലാം നിങ്ങൾക്ക് എന്തും എഴുതാം. ഒരു ജേർണലിംഗ് ആണിത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെങ്കിൽ, ജേർണലിംഗ് കുറച്ചേ ചെയ്തിട്ടില്ലെങ്കിൽ, എഴുതിയത് കുറവാണ്, പഠിച്ചത് കുറവാണ്, മാർക്സ് കുറവാണ്, ഇനി ഇമ്പ്രൂവ് ചെയ്യാണ്ട്, അങ്ങനെ എന്തൊക്കെ ഉണ്ടെങ്കിൽ ആ എന്തും നമുക്ക് ഇതിന് എഴുതാൻ പറ്റും. അപ്പൊ അങ്ങനത്തെ ഒരു ഹാപ്പിനെസ് മാത്രമല്ല ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, സാഡ്നെസ്, അച്ചീവ്മെന്റ്സ് ഒക്കെ നമുക്ക് എഴുതാം. ഈവെന്റ്സ്, സ്പെഷ്യൽ ഈവെന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ എഴുതാം, അതൊക്കെ നമുക്ക് ഇവിടെ എഴുതാം. അതുപോലെ ഫീഡ്ബാക്ക്, ആ മാസം നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു തോന്നിയത് എന്നുള്ള നിങ്ങളൊരു അഭിപ്രായം ഉണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്താലും ഒരു അഭിപ്രായം ഉണ്ടാവില്ലേ, നമുക്ക് സ്വന്തമായിട്ട് സെൽഫായിട്ട് ഒരു അഭിപ്രായം, അതന്നെയാണ് എഴുതേണ്ടത്. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്ങനെ ഉണ്ടായിരുന്നു കമന്റിൽ അറിയിക്കാം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ, എൻജോയ് ചെയ്യാം, നല്ലൊരു പുതുവർഷമായിക്കട്ടെ. എല്ലാവർക്കും നല്ല എൻജോയ് ആയിട്ട് എൻജോയ്മെന്റോടെ ആഘോഷിക്കാൻ പറ്റട്ടെ. സോ നല്ലൊരു തുടക്കമാവട്ടെ. Wishing you all a happy new year. Thank you.